ഹായ് ഫ്രണ്ട്സ്, ടെക്സോണിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റിവ്യൂ ചെയ്യുന്നത് ഒരു 5.1 റിമോട്ട് കിറ്റാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഇനേബിൾ ആക്കുക. ഡിടെക് ഓഡിയോസ് എന്ന ബ്രാൻഡിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. അപ്പം ഇത്തരം കാര്യങ്ങളാണ് ആ ഒരു കിറ്റിൽ വരുന്നത്. നല്ലൊരു കാർഡ്ബോർഡ് ബോക്സിൽ നല്ല രീതിയിൽ പാക്ക് ചെയ്താണ് ഇത് കിട്ടിയത്. ആദ്യം റിമോട്ട് നോക്കുവാണെങ്കിൽ എല്ലാ കിറ്റിൻ്റെയും കൂടെ വരുന്ന ആ ഒരു സെയിം യൂണിവേഴ്സൽ ടൈപ്പ് റിമോട്ട് തന്നെയാണ്. അതിൻ്റെ ഫങ്ഷൻസിനോ കീസിനോ ഒന്നും മാറ്റമില്ല. ആ ഒരു സെയിം ക്വാളിറ്റി റിമോട്ട് തന്നെയാണ്. അതുപോലെ 1.5 വോൾട്ടിൻ്റെ 2 AAA batteries ആണ് ഇതിലും ഇൻസേർട്ട് ചെയ്യേണ്ടത്. ദെൻ 5.1 ഔട്ട്പുട്ട് എടുക്കാനും അതുപോലെ USB-യിലേക്കൊക്കെയുള്ള കണക്ഷന് വേണ്ടി കണക്റ്റേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത്തുള്ള നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള കണക്റ്റേഴ്സാണ്. ദെൻ ഡിസ്പ്ലേ യൂണിറ്റിലേക്ക് വരുമ്പം സെയിം ഓൾമോസ്റ്റ് എല്ലാ കിറ്റിലും വരുന്ന പോലെ തന്നെ 16x2 സൈസ് വരുന്ന ബ്ലൂ കളർ LCD ഡിസ്പ്ലേ ആണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ക്വാളിറ്റി ഉള്ള PCBയിലാണ് ഈ ഒരു കിറ്റ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നതും. അതുപോലെ ഈ സൈഡിലായിട്ട് നമുക്ക് IR സെൻസറും അതുപോലെ ഇതിൻ്റെ ബ്രൈറ്റ്നെസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു പ്രീസെറ്റും കാണാവുന്നതാണ്. ഡിസ്പ്ലേ യൂണിറ്റിൽ നിന്നാണ് റോട്ടറി എൻകോഡറിലേക്കുള്ള കണക്ഷൻ ചെല്ലുന്നത്. ഇതാണ് റോട്ടറി എൻകോഡറും അതും ഡിടെക് ഓഡിയോസിനൊക്കെ പ്രിൻ്റ് ചെയ്തും ചെറിയൊരു PCBയിലാണ് റോട്ടറി എൻകോഡർ കൊടുത്തിരിക്കുന്നതും. അതിൽ തന്നെ 2 LEDs ഇൻസേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഈ ഡിസ്പ്ലേ യൂണിറ്റിൽ നിന്നൊരു 5 വോൾട്ട് സപ്ലൈ എടുത്ത് ഒരു റെസിസ്റ്റൻസ് കൊടുത്ത് 2 LED നമുക്കിതിൽ ഫിക്സ് ചെയ്യാവുന്നതാണ്. ഡിസ്പ്ലേയുടെ ബാക്കിൽ തന്നെയാണ് ഇതിൻ്റെ പ്രോഗ്രാമിംഗ് ACയും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അതുപോലെ ബാക്ക് സൈഡ് നോക്കിയാലും ഇവിടെയും അവരുടെ ഒരു ബ്രാൻഡ് നെയിം പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒപ്റ്റിക്കലിനൊക്കെയുള്ള ഓപ്ഷൻസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ IR out നമ്മുടെ USB panel കൊടുക്കാനുള്ള IR out ഈ ഒരു ഡിസ്പ്ലേയുടെ ബാക്കിൽ നിന്ന് ഈ ഒരു പോയിന്റിൽ നിന്നാണ് എടുക്കേണ്ടത്. പിന്നെ ഇത് ഫിക്സ് ചെയ്യാൻ വേണ്ടി 4 സൈഡിലും ഹോൾസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ പ്രോസസ്സർ ബോർഡിലേക്ക് കണക്റ്റ് ചെയ്യാനുള്ള വയറാണ്. ഇതാണ് മെയിൻ ബോർഡ് അല്ലെങ്കിൽ നമ്മുടെ പ്രോസസ്സർ ബോർഡ്. ഇത് കാണുമ്പോഴേ അറിയാം നല്ല ക്വാളിറ്റിയിൽ നല്ലൊരു ബ്ലൂ കളർ PCBയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ യൂസ് ചെയ്തിരിക്കുന്ന കമ്പോണൻസും നല്ല ഹൈ ക്വാളിറ്റി കമ്പോണൻസ് ആണ്. കപ്പാസിറ്റേഴ്സ് എല്ലാം തന്നെ കെൽട്രോൺ കപ്പാസിറ്റേഴ്സ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ വർക്കിംഗ് വോൾട്ടേജ് കൊടുക്കേണ്ടത്. 12V DC ആണ് ഒരു ബോർഡിലേക്ക് ആവശ്യമുള്ളത്. അതുപോലെ പവർ ഓൺ ഓഫ് ഇൻഡിക്കേഷന് വേണ്ടി ഒരു LED ബൾബും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 7808 അതുപോലെ 7805 റെഗുലേറ്റേഴ്സ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ബാക്കി കണക്ഷനും കാര്യങ്ങളും എല്ലാം വളരെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. 5 വോൾട്ട് USB. സാധാരണ നമ്മുടെ ഡിസ്പ്ലേ യൂണിറ്റിൻ്റെ ബാക്കിൽ നിന്നായിരുന്നു
USB പാനലിലേക്കുള്ള 5 വോൾട്ടും വരുന്നതും നല്ലൊരു കിറ്റിൽ മെയിൻ ബോർഡിൽ നിന്ന് തന്നെയാണ് 5 വോൾട്ട് കണക്ഷൻ കൊടുക്കേണ്ടതും. പിന്നെ ഇവിടെയാണ് നമ്മൾ നേരത്തെ കാണിച്ച ഒരു ഡിസ്പ്ലേ യൂണിറ്റിൽ നിന്ന് വരുന്ന കണക്ടർ കൊടുക്കേണ്ടതും. ഓക്കെ, ദെൻ 5.1 ഔട്ട്പുട്ട്, ഗ്രൗണ്ട്, സബ് വൂഫറും, ഫ്രണ്ട് ലെഫ്റ്റ്, ഫ്രണ്ട് റൈറ്റ്, സെൻറ്റർ, സറൗണ്ട് ലെഫ്റ്റ്, സറൗണ്ട് റൈറ്റ്. ദെൻ ഇവിടെയായിട്ടാണ് നമ്മുടെ USB പാനലിൽ നിന്ന് വരുന്ന ഓഡിയോ ഇൻപുട്ട് കൊടുക്കേണ്ടത്. സെൻറ്റർ പിന്നെ ഗ്രൗണ്ട്, അപ്പറേപ്പറെ ലെഫ്റ്റ് റൈറ്റ് ചാനൽസ്. ദെൻ 5.1 ഇൻപുട്ടിനും അതുപോലെ 3 സ്റ്റീരിയോ ഇൻപുട്ട്സിനും വേണ്ടി RCA സോക്കറ്റ്സ് അവർ ഡയറക്റ്റ് ഇതിൽ മൗണ്ട് ചെയ്തിട്ടുണ്ട്. അതും നല്ല ക്വാളിറ്റിയുള്ള സോക്കറ്റുകളാണ്. പിന്നെ അടുത്ത് പറയാവുന്നൊരു കാര്യം, ഒരു ബാക്ക് പാനൽ അവർ ഈ ഒരു കിറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലെല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എൻഗ്രേവ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ബ്രാൻഡ് നെയിമും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാനൽ വരുന്നതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് ക്യാബിനിൽ ഇത് ഫിക്സ് ചെയ്യാവുന്നതാണ്. ക്യാബിനിൽ മാത്രമല്ല, നമ്മുടെ പഴയ ഹോം തിയേറ്റേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിലും ഈസി ആയിട്ട് ഇത് ഫിക്സ് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ രണ്ട് സൈഡിലും സെൻറ്ററിലായിട്ടും സ്ക്രൂ ചെയ്യാൻ വേണ്ടി ഓരോ 3 ഹോൾസ് കൊടുത്തിട്ടുണ്ട്. PCB നോക്കിയാൽ സിംഗിൾ സൈഡഡ് PCB ആണ്. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സിങ് IC. ആസ് യൂഷ്വൽ എല്ലാ കിറ്റിലും കാണുന്ന പോലെ തന്നെ ആർടോസ് IC ആണ് ഇതിലും യൂസ് ചെയ്തിരിക്കുന്നത്. ആർടോസ് 15902FP എന്ന ഓഡിയോ പ്രോസസ്സറാണ്. ഡിജിറ്റൽ ഇൻപുട്ട്സ് ഒന്നും തന്നെ ഇതിൽ വരുന്നില്ല. ബേസിക് ആയിട്ടുള്ള ഫങ്ഷൻസ് ഒരു 6-ചാനൽ ഇൻപുട്ട് അല്ലെങ്കിൽ 5.1 ഇൻപുട്ടും 3 സ്റ്റീരിയോ ഇൻപുട്ട്സും ആണ് വരുന്നത്. ഇൻഡിവിജ്വൽ ടോൺ കൺട്രോള്, അതുപോലെ FL FR ചാനൽസിന് ബാസ് ട്രബിൾ, അങ്ങനെയുള്ള ബേസിക് ഫങ്ഷൻസ് ആണ് ഈ ഒരു കിറ്റിലും വന്നിരിക്കുന്നത്. അതാണ് അതിൻ്റെ DVD ഇന്ന്. മൂന്ന് സ്റ്റീരിയോ ഇൻപുട്ട്സ്, ബോക്സ്, ETH, TV. ദെൻ മെയിനായിട്ടുള്ള ഒരു ചേഞ്ച് ഈ കിറ്റിൽ വന്നിരിക്കുന്നത് ഇതിൻ്റെ LPF സെക്ഷനിലാണ്, അതായത് ഇതിൻ്റെ ലോ പാസ് ഫിൽറ്റർ സെക്ഷനിലാണ്. ബാക്കിയുള്ള, അതായത് RTOS IC വന്നിട്ടുള്ള, നമുക്ക് പരിചിതമായിട്ടുള്ള മിക്ക കിറ്റിലും PT2351 എന്ന IC ആണ് LPFന് വേണ്ടി യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മയായിട്ട് പലരും പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ തോന്നിയിട്ടുള്ളത് അതിൻ്റെ ഔട്ട്പുട്ട് ലെവൽ അല്ലെങ്കിൽ ഗെയിൻ കുറവായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ഫിൽറ്ററൊക്കെ നമ്മൾ കിറ്റിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ടി വരും. എന്നാൽ ഈ ഒരു കിറ്റിലേക്ക് വന്നപ്പം ആ ഒരു പ്രോബ്ലം മാറിയിട്ടുണ്ട്. കാരണം ഇതിൽ LPFന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നതും എല്ലാം 324 എന്ന വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു IC ആണ്. PT235 വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഹൈ ഗെയിൻ ഔട്ട്പുട്ടാണ് ഈ ഒരു ഫിൽറ്ററിൽ നിന്ന് അല്ലെങ്കിൽ ഇതിൻ്റെ സബ് ഓഫർ സെക്ഷനിൽ നമുക്ക് കിട്ടുന്നതും. ഗെയിൻ അഡ്ജസ്റ്റ്മെൻറ്റിന് ഇവിടെ ഒരു പ്രീസെറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ രീതിയിലുള്ളൊരു വോക്കല് നമുക്ക് സബിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്നുണ്ട്. അത് നിങ്ങൾക്കറിയാം, എല്ലാം 324 സിംഗിൾ സപ്ലൈ വരുന്ന ഫിൽറ്റേഴ്സൊക്കെ യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം, ചെറിയ രീതിയിലുള്ളൊരു വോക്കല് സബ്വൂഫറിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്നുണ്ട്. എങ്കിലും കമ്പാരിറ്റീവ്ലി ഗെയിൻ കൂടുതലാണ്, അതുകൊണ്ട് സെപ്പറേറ്റ് ഫിൽറ്റർ വേറെ വാങ്ങി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഇൻപുട്ട്, ഔട്ട്പുട്ട്, ബാക്കി കണക്ഷൻ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. ഈസി ആയിട്ട് ഒരു ആംപ്ലിഫയർ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
പ്രധാനമായിട്ടുള്ള മാറ്റം എനിക്ക് എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഫിൽറ്റർ സെക്ഷനാണ്. അതുപോലെ ഈ ഒരു പാനലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് എല്ലാ കിറ്റിൻ്റെയും പോലെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. ഡിസ്പ്ലേ ആണെങ്കിലും അതിൻ്റെ സൈസ് അതുപോലെ ഫങ്ഷൻസ് എല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ എന്തായാലും വരുന്ന വീഡിയോയിൽ നമ്മളിതിൻ്റെ വർക്കിങ്ങും കൂടെ എനിക്ക് ടെസ്റ്റിങ്ങും കൂടെ ഒന്ന് ചെയ്യുന്നതായിരിക്കും. ക്വാളിറ്റിയുടെ കാര്യത്തിലും കോംപ്രമൈസ് ഒന്നും ചെയ്തിട്ടില്ല. നല്ല ക്വാളിറ്റി പി സി ബി അതുപോലെ കമ്പോണൻസ് എല്ലാം തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നതും. പിന്നെ കിറ്റിൻ്റെ പ്രൈസ് നോക്കിയാലും ആസ് യൂഷ്വൽ 1000-1500 രൂപ ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.